മഹാപ്രളയത്തിൽ നാശനഷ്ടങ്ങൾ നേരിട്ട കുടുംബങ്ങൾക്ക് ഇനിയും നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല. എറണാകുളം, കാലടി, കൂവപ്പടി പഞ്ചായത്തുകളിലെ ജനങ്ങൾക്കാണ് നഷ്ടപരിഹാരം ലഭിക്കാത്തത്. നഷ്ടപരിഹാരം നൽകാൻ അദാലത്ത് ഉത്തരവ് ലഭിച്ച് 1.5 വർഷം കഴിയുമ്പോഴും ദുരിതാശ്വാസം അകലെയാണ്. 2018-ലെ മഹാപ്രളയത്തിൽ കിടപ്പാടം നഷ്ടപ്പെട്ട ജനങ്ങളാണ് നഷ്ടപരിഹാരം ലഭിക്കാതെ വലയുന്നത്. പെരിയാറിന്റെ തീരത്തുള്ള കാലടി, കൂവപ്പടി തുടങ്ങിയ പഞ്ചായത്തുകളിൽ ഇനിയും നഷ്ടപരിഹാരം വിതരണം ചെയ്തില്ല. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ലോക അദാലത്തിനെ സമീപിച്ച് അനുകൂല വിധി നേടിയിട്ടാണ് ഈ ദുരിതം. കലൂര് പെർമനന്റ് ലോക അദാലത്ത് ഒരു നഷ്ടപരിഹാരം അനുവദിച്ചിരുന്നു. 10,000 രൂപയാണ് ഞങ്ങൾക്ക് അനുവദിച്ചിരുന്നത്. എന്റെ 84 വയസ്സ് പ്രായമുള്ള അച്ഛന്റെ പേരിലാണ് ആ തുക അനുവദിച്ചിരുന്നത്. കൃത്യമായ രീതിയിലുള്ള നഷ്ടപരിഹാരം കിട്ടാത്തതിനെ തുടർന്നാണ് നിയമസഹായ വേദിയായ കെൽസയുടെ സഹായത്തോടെ നമ്മൾ കേരള പെർമനന്റ് ലോക അദാലത്തിലേക്ക് നമ്മൾ അപ്പീൽ കൊടുത്തിരുന്നത്. 5 വർഷത്തോളം കോടതി കയറിയിറങ്ങിയാണ് ഇവർ അനുകൂല വിധി നേടിയത്. കാലടി പഞ്ചായത്തിൽ പൂർണ്ണമായി വെള്ളം കയറിയ വീടിന് 2.5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ കഴിഞ്ഞ വർഷം April 23 അദാലത്ത് കോടതി വിധിച്ചിരുന്നു. വിധി വന്ന് 1.5 വർഷം പിന്നിട്ടിട്ടും സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങേണ്ട സാഹചര്യമാണ്. നഷ്ടപരിഹാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ നമുക്ക് കിട്ടിയത് 10,000 രൂപയായിരുന്നു. അതിൻ്റെ ലാസ്റ്റ് അദാലത്തിൽ കേസിന് വേണ്ടി വന്നു. കേസിന് പോയി 5 വർഷം കഴിഞ്ഞപ്പോൾ കേസ് വിധിയായത്. കഴിഞ്ഞ 10 April കേസ് വിധിയായത്. വിധി വന്ന് 2 ലക്ഷം രൂപ വിധി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞത് കളക്ടറേറ്റിൽ കളക്ടർക്കാണ് കൊടുക്കാൻ പറഞ്ഞത്. അത് ഒരു കോപ്പി പഞ്ചായത്തിലും കൊടുക്കാൻ പറഞ്ഞു. അത് സമർപ്പിച്ചിട്ട് ഇപ്പോൾ 17/6/2023 കളക്ടർക്ക് കൊടുത്തത്. പല പ്രാവശ്യവും ആ താലൂക്കിൽ പോയി അന്വേഷിച്ചിട്ട് ഇതുവരെ ആ ഫയൽ അവിടെ നിന്ന് മാറി തീങ്ങിയിട്ടില്ല, പണമില്ല എന്നാണ് പറയുന്നത്. കേസ് നടത്തി വലഞ്ഞതോടെ പലരും നഷ്ടപരിഹാരം വേണ്ടെന്ന് വെക്കുന്ന സ്ഥിതിയുമുണ്ട്. പല ആൾക്കാരും ഇവിടെ വെള്ളം വന്നിട്ട് കേസിന് പോയിട്ട് അടക്കി വെച്ച് നിർത്തിപ്പോയ ഒരുപാട് പേരുണ്ട്. പ്രളയം ഏറ്റവും കൂടുതൽ നാശനഷ്ടം വിതച്ച സ്ഥലങ്ങളിലാണ് സഹായധനം തേടി ജനങ്ങൾ അലയുന്നത്. സർക്കാർ ഓഫീസുകളിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നതാണ് ഈ ദുർവിധിക്ക് കാരണം. ക്യാമറമാൻ വിപിൻ ആലുവയ്ക്കൊപ്പം കിരൺകുമാർ, ജനം, കൊച്ചി.